സ്ത്രീകളുടെ സദേ ദുനിയാവിലെ സ്ത്രീകളാണോ സ്വർഗത്തിലെ ഹൂറുല്യങ്ങളാണോ ഏറ്റവും ചന്തം ഏറ്റവും അഴക്? ഉടനെ ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറുപടി, ഓ ഉമ്മു സലമ, നിസാഉദ് ദുനിയാ അഫ്ളലു മിനൽ ഹൂറിൽ ഐൻ. ഓ ഉമ്മു സലമ, ഹൂറുല്യങ്ങളെക്കാളും അഫ്ളല്, കാണാൻ ഭംഗിയുള്ളത്, കാണാൻ അഴകുള്ളത് അത് ആരാണെന്നറിയോ? അത് ദുനിയാവിലെ സ്ത്രീകളാണ്. സയ്യിദുൽ വറാ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തെ ഹൂറുല്യങ്ങളുടെ സൗന്ദര്യത്തെ ഒരിക്കലും വർണ്ണിക്കാൻ കഴിയൂല. അതേ മുഅ്മിനീങ്ങളെ, മനുഷ്യന്മാരെ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തുകൊണ്ടാണ് സൃഷ്ടിച്ചത്? മണ്ണുകൊണ്ടാണ്, കളിമണ്ണുകൊണ്ടാണ്. എന്നാൽ ഹൂറുല്യങ്ങളെ അല്ലാഹു സൃഷ്ടിച്ചത് അത് ജഅഫറാൻ, കുങ്കുമം കൊണ്ടാണ് എന്ന് സയ്യിദുൽ വറാ നബി മുഹമ്മദുർ റസൂലുള്ളാഹി. ഗർഭത്തിലുള്ള കുഞ്ഞ്, ആ കുഞ്ഞ് നല്ല സൗന്ദര്യമുള്ള കുഞ്ഞാവാൻ ജഅഫറാനെ പാലിലിട്ടിട്ട് കഴിക്കാറില്ലേ? അത് ഭംഗി കൂടാനാണെന്നാണല്ലേ? എന്നാൽ ആ ജഅഫറാൻ കൊണ്ട് അതെ സൃഷ്ടിച്ച അല്ലാഹുവിന്റെ സൃഷ്ടികളാണ് ഹൂറുൽ ഐൻ. സുബ്ഹാനല്ലാഹ്. അപ്പൊ അവരുടെ സൗന്ദര്യം പറയാനുണ്ടോ? അവരുടെ സൗന്ദര്യം പറയാനുണ്ടോ? ആ സൗന്ദര്യത്തെക്കാളും കൂടുതൽ സൗന്ദര്യം ദുനിയാവിൽ നിന്ന് ആ സ്വർഗത്തിലെത്തിയ സ്ത്രീകളാണ് ഉമ്മമാരെ. മഹദിയായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ ചോദ്യം തീർന്നില്ല. ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ് വബിമദാക, എന്തുകൊണ്ടാണ് നബിയെ ദുനിയാവിലെ സ്ത്രീകള് സ്വർഗത്തിലെ ഹൂറുല്യങ്ങളെക്കാളും അഫ്ളലാവാനും സൗന്ദര്യമുള്ള പെണ്ണാവാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചപ്പോ അല്ലാഹുവിന്റെ ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറുപടി ഉണ്ടല്ലോ. ഓ മദനീയം കുടുംബങ്ങളായ ഓ സഹോദരിമാരെ, നിങ്ങൾ കേൾക്കേണ്ട വർത്തമാനമാണ് കേട്ടോ. മഹദിയായ ഉമ്മു സലമയോട് ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ബിസ്വലാത്തിഹിന്ന. ഓ ഉമ്മു സലമ, അതിന്റെ കാരണം എന്താണെന്നറിയോ? നിങ്ങളുടെ നിസ്കാരമാണ്. അതേ സ്വർഗത്തിലെ ഹൂറുല്യങ്ങള് അവര് നിസ്കരിച്ചിട്ടില്ല, നിങ്ങൾ നിസ്കരിച്ചവരാണ്. സുബ്ഹാനല്ലാഹ്. മാത്രവുമല്ല, വസിയാമിഹിന്ന, നിങ്ങൾ നോമ്പ് നോറ്റ കാരണത്താലാണ് കേട്ടോ സ്വർഗത്തിലെ ഹൂറുല്യങ്ങള് നോമ്പ് നോറ്റിട്ടില്ല. വഇബാദത്തിഹിന്ന, അല്ലാഹുവിന് വേണ്ടി നിങ്ങൾ ഇബാദത്ത് ചെയ്ത കാരണത്താലാണ് നിങ്ങൾക്ക് അതേ സ്വർഗത്തിലെ ഹൂറുല്യങ്ങളെക്കാളും സൗന്ദര്യം ലഭിക്കാൻ, ഭംഗി ലഭിക്കാൻ, മഹത്വം ലഭിക്കാൻ കാരണമെന്ന് സയ്യിദുൽ വറാ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അതാ അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, അതേ സ്വർഗത്തിലെ സ്ത്രീകളെക്കാളും അതേ ദുനിയാവിലെ സ്ത്രീകളുടെ മഹത്വം എന്താണെന്നറിയോ? കഫളിസ്തഹാറത്തി അലൽ ബത്താന. ഒരാൾ ഒരു വസ്ത്രം ധരിച്ചാൽ ആ വസ്ത്രത്തിന്റെ ഉള്ളിലുള്ള വസ്ത്രത്തെക്കാളും അതിന്റെ പുറത്താണല്ലോ നമ്മൾ പരിഗണന കൊടുക്കാറുള്ളത്. അതിന്റെ പുറമാണല്ലോ നമ്മൾ കഴുകാറുള്ളത്. അതിന്റെ പുറത്താണല്ലോ നമ്മൾ ഇസ്തിരിയിടാറുള്ളത്. അങ്ങനെ ആളുകളുടെ മുന്നിൽ പ്രദർശിപ്പിക്കുന്ന നമ്മുടെ പുറമാണ്. നമ്മുടെ ഉള്ളി എന്തായാലും
എന്തായാലും സാരമില്ല, ആളുകൾ കാണുന്ന പുറം അത് നന്നാവട്ടെ എന്നല്ലേ വിചാരിക്കുന്നത്. ഇതുപോലെ സ്വർഗത്തിലെ സ്ത്രീകളെക്കാളും അവര് സ്വർഗത്തിലുള്ളവരാ. എന്നാൽ ദുനിയാവിൽ നിന്ന് നിസ്കരിച്ച് നോമ്പെടുത്ത് ഇബാദത്തെടുത്ത് സ്വലാത്ത് ചൊല്ലി ഹദ്ദാദ് ചൊല്ലി അസ്മാഉൽ ഹുസ്ന ചൊല്ലി സ്വർഗത്തിലേക്ക് പോയ സ്ത്രീകളുണ്ടല്ലോ, ആ സ്ത്രീകളുടെ സൗന്ദര്യം കണ്ടാൽ സ്വർഗത്തിലെ ഹൂറുല്യങ്ങൾ പോലും ആ സൗന്ദര്യത്തിന്റെ മുന്നില് തലതാഴ്ത്തിപ്പോയി. അത്രമാത്രം സൗന്ദര്യമുള്ളവരായി ദുനിയാവിലെ സ്ത്രീകള് സ്വർഗത്തിലെത്തിയാൽ മാറുമെന്ന് സയ്യിദുൽ വറാ നബി മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, അൽബസല്ലാഹു വജൂഹഹുന്ന നൂർ. ഓ സ്ത്രീകളെ, ഓ ഉമ്മു സലമ, സ്വർഗത്തിലെത്തിയ സ്ത്രീകളുടെ മുഖത്ത് അല്ലാഹു നൂറിനെ ഇട്ട് കൊടുക്കുന്നതാണ്, പ്രകാശത്തെ ഇട്ട് കൊടുക്കുന്നതാണ്. വാജിസാദഹുന്നൽ ഹരീർ, അവര് ധരിക്കുന്ന വസ്ത്രം അത് പട്ട് വസ്ത്രമാണ്. നല്ല പട്ടിന്റെ സ്വർഗീയമായ വസ്ത്രങ്ങൾ അവരെ അണയിപ്പിക്കുമേ. ബൈദുൽ അൽവാൻ, അവരുടെ നിറമുണ്ടല്ലോ അത് വെളുത്ത നിറമാണ്. ദുനിയാവിൽ എത്ര വലിയ കറുത്ത പെണ്ണായാലും, ദുനിയാവിൽ എത്ര വലിയ സൗന്ദര്യമില്ലാത്ത പെണ്ണായാലും സ്വർഗത്തിലെത്തിയാൽ അവരുടെ മുഖത്തിന് വല്ലാത്ത സൗന്ദര്യമാണ്, വല്ലാത്ത അഴകാണ്. അവരുടെ നിറം നല്ല നല്ല കാണാൻ ഭംഗിയുള്ള അഴകുള്ള വെളുത്ത നിറമാണ്. സുബ്ഹാനല്ലാഹ്. എന്താണല്ലേ അവരല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല അഴകുള്ള പച്ച വസ്ത്രം അവരല്ലാഹു അണയിപ്പിക്കുമത്രേ. സ്വർഗീയമായ വസ്ത്രങ്ങൾ അണയിക്കും. മാഷാ അല്ലാഹ്. എന്നിട്ടോ ആ സ്ത്രീകളുടെ ഭംഗിയുണ്ടല്ലോ, ആ ഭംഗി കാണുമ്പോൾ സ്വർഗത്തിലെ ഹൂറുല്യങ്ങൾ തലതാഴ്ത്തിപ്പോയി. ഇതെന്തൊരു ഭംഗിയാ! എന്താണത് ലഭിക്കാനുള്ള കാരണം? നിസ്കരിക്കാതെ, നോമ്പെടുക്കാതെ, ഇബാദത്തുകളൊന്നും ചെയ്യാതെ അന്യ പെണ്ണിന്റെ അന്യരുടെ മുന്നിൽ യൂട്യൂബിലൂടെ ബ്ലോഗറായി വന്നാൽ നിന്റെ സൗന്ദര്യം അന്യപുരുഷരുടെ മുന്നിൽ പ്രദർശിപ്പിച്ച് നടന്നാൽ ആ സ്വർഗത്തിൽ നീ കടക്കുമോ പൊന്നുമോളെ? ഗൗരവത്തോടുകൂടെ ചിന്തിക്കേണ്ടതാണ്. സുബ്ഹാനല്ലാഹ്. ആ സ്വർഗത്തിൽ കടക്കണം, ഉറുലിങ്ങളെക്കാളും ഭംഗിയുള്ളവരായി മാറണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാഹു നമ്മുടെ സഹോദരിമാർക്കെല്ലാം അല്ലാഹുവേ ആ വലിയ മഹാഭാഗ്യവും ആ തൗഫീഖും നീ നൽകണം റഹ്മാനെ. സ്വർഗത്തിലെത്തണോ, എന്നിട്ട് ആ സ്വർഗീയമായ ആനന്ദത്തിൽ മതിമറക്കണം. അവിടെ അങ്ങ് ആനന്ദത്തോടെ കഴിയണോ. ഇപ്പൊ ചില പുരുഷന്മാര് ചിന്തിക്കാണ്, അങ്ങനെയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. സുബ്ഹാനല്ലാഹ്. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല അല്ലേ? അല്ലാതെ ചില ആളുകൾ ചിന്തിച്ചത് എന്താണ്? സുബ്ഹാനല്ലാഹ്, ദുനിയാവിൽ നിന്ന് ഏതായാലും ഇവളെ കൊണ്ടുപോയ, ഇനിയിപ്പൊ നാളെ ആഖിറത്തിലെത്തിയാല് എന്റെ ഭാര്യ അവിടെയും ഉണ്ടാകും എന്നറിയുമ്പോ ആ സ്വർഗത്തിലേക്ക് ഞാൻ പോകുന്നില്ല എന്ന് പറയുന്ന ചില പുരുഷന്മാരൊക്കെ ഉണ്ടായി എന്ന് വരാം. തമാശക്കാണെങ്കിലും അങ്ങനെയൊക്കെ ചിലര് വർത്തമാനം പറയാറുണ്ട്. ദുനിയാവെന്ന് ഏതായാലും ഇവളെ കൊണ്ടുപോയെന്ന്, ഇനി ആഖിറത്തിലെത്തിയിട്ട് ഇവളെ കൊണ്ടുപോയാൻ കഴിയൂല. നേരെ തിരിച്ചുണ്ടാവൂട്ടോ. സുബ്ഹാനല്ലാഹ്. എന്നാൽ ഒരു കാര്യം പറയാം, ദുനിയാവിലെ പെണ്ണല്ല സ്വർഗത്തിലെത്തിയാൽ
സുബ്ഹാനല്ലാഹ്. പിന്നെ വയസ്സാവൂല, ഭംഗി ഒരിക്കലും നഷ്ടപ്പെടൂല. എന്നുമെന്നും നല്ല 35 വയസ്സുകാരിയായ നല്ല ഭംഗിയുള്ള പെണ്ണാണ് സ്വർഗത്തിലെ പെണ്ണേ. അതിങ്ങനെ കേൾക്കുമ്പോ ചില ആൾ വിചാരിക്കും എന്നാ ഓക്കെ, എന്നാ പിന്നെ ഇവളെ തന്നെ ആഖിറത്തിലും കിട്ടിയാൽ കുഴപ്പമില്ല. സുബ്ഹാനല്ലാഹ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഓ ഉമ്മമാരെ, ഓ പെങ്ങളെ, വിദ്യാർത്ഥിനികളെ, ഭൗതികമായ ലോകം ശാശ്വതമായ ലോകമല്ല. കൂടിയാൽ ഒരു 65, 70, 80, 85 വയസ്സാകുമ്പോഴേക്കും ദുനിയാവിൽ നിന്ന് യാത്ര പോകുന്ന ലോകമാണ്. എന്നാൽ കാലാകാലം കഴിയേണ്ട ഒരു ലോകം വരാനുണ്ട്. അത് ആഖിറമാകുന്ന ലോകമാണ്. അവിടെ സ്വർഗമുണ്ട്. ആ സ്വർഗത്തിൽ ഒരു ജീവിതമുണ്ട്. അത് എന്നുമെന്നും നശിക്കാത്ത ഒരു ജീവിതമാണ്. ആനന്ദത്തിന്റെ ജീവിതമാണ്. സ്വർഗത്തിലെ ഹൂറുല്യങ്ങളെ കാണുമ്പോ ദുനിയാവിലെ സ്ത്രീകളെ അവര് വിളിച്ചു പറയുമത്രേ, ഓ സ്വർഗത്തിലെ സ്ത്രീകളെ കാണുമ്പോ ദുനിയാവിലെ സ്ത്രീകള് അവര് അഭിമാനം കൊള്ളുകയാണ്, അവര് ആനന്ദിക്കുകയാണ്. അങ്ങനെയുള്ളവരില് അല്ലാഹുവേ, ഞങ്ങളെ സഹോദരിമാരെ, ഞങ്ങളെ ഉമ്മമാരെ, ഞങ്ങളെ ഭാര്യമാരെ, നമ്മളുമായി ബന്ധമുള്ളവരെ നീ പെടുത്തണേ അല്ലാഹ്.